അച്ഛാ, ഇവൻ ആരെ പോലെ ആയിരിക്കുന്നേ? ആരെ പോലെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ അവന്റെ അച്ഛന്റെ പോലെ ഇരിക്കരുത്. എന്നാ വർത്താനം അച്ഛി പറയുന്നേ? കൊച്ചുങ്ങള് പിന്നെ അവരുടെ അച്ഛനെ പോലെയല്ലേ ഇരിക്കേണ്ടത്. നിന്റെ മോനെ ഒരു പഞ്ചായത്ത് സെന്റായി വളരണ്ടെന്ന് കരുതിയാ ഞാൻ നിന്നോട് ഇത് പറഞ്ഞത്. അവന്റെ അച്ഛനെ നാട്ടുകാരെടുത്തിട്ട് അടിക്കുന്ന പോലെ അവനെ അടിക്കും. അച്ഛാ, ചടങ്ങിനെ പുള്ളിക്കാരന് വരണോന്നൊരാഗ്രഹം. അച്ഛൻ വഴക്കൊന്നും പറയില്ലേട്ടോ. വഴക്ക് പറയരുതെന്നല്ലേ? എങ്ങനെ വഴക്ക് പറയാതിരിക്കും? ഗർഭിണിയായ നിന്നെ 7ാം മാസം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പോ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് വന്നവനല്ലേടി അവൻ. പിന്നെ അവൻ ഇവിടുന്ന് പോയിട്ടുണ്ടോ? ഞാൻ അങ്ങനെ വേറെ വണ്ടി വിളിച്ചല്ലേടി ഇങ്ങോട്ട് പോകുന്നത്. അവിടുന്ന് കൊണ്ടുവന്ന 9 തരം പലഹാരം ഒറ്റക്കിരുന്ന് കഴിച്ചു തീർത്തവനല്ല അവൻ. എനിക്ക് പോലും തന്നില്ല. നാട്ടുകാരൊക്കെ ചോദിച്ചു പ്രസവത്തിന് മരുമോനെയാണോ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. ഞാനാകെ നാണം കെട്ട് പോയില്ലേടി. പ്രസവരക്ഷയ്ക്കായി നിനക്ക് വാങ്ങിയ ലേഹ്യം മറ്റൊക്കെ എടുത്തു കഴിച്ചിട്ടല്ലേടി ഞാൻ അവനെ വഴക്ക് പറഞ്ഞത് അല്ലേ? അച്ഛ, കൊച്ചു കരയുന്നേ, ഇത്തിരി സൗണ്ട് കുറച്ചൂടെ? അയ്യോ അയ്യോ അയ്യോ, ചിഞ്ചിരി മുത്തേ, അമ്മയുടെ മുത്തേ. നിന്റെ അപ്പൂപ്പൻ എന്താ പറഞ്ഞെന്നറിയോ? നിന്റെ അച്ഛനെ ഒരു കള്ളനാണെന്ന് പറയായിരുന്നു. ഉള്ള സത്യങ്ങളൊക്കെ ഇപ്പളെ കൊച്ചിനെ പറഞ്ഞ് പഠിപ്പിക്കാണ് മോളെ. കണ്ണനെന്നു പേര്, രേവതി നാള്. ഓ, ഇവള് കേക്കണില്ലല്ലേ? അയ്യോ മോനപ്പച്ചേട്ടൻ. മോനെ, ദാ നിന്റെ അച്ഛൻ വന്നിരിക്കുന്നു. വിളിച്ചു കൂവാതെ നിന്റെ അച്ഛൻ കേക്കൂടി. അച്ഛൻ അകത്താ ചേട്ടാ. ഭാഗ്യം. അതല്ല, വീട്ടിനകത്താന്ന്. ചേട്ടൻ കേറി വാ ചേട്ടാ. നീ ഇങ്ങോട്ട് പാടി. ഞാനെങ്ങാലും ഈ പടിയൗട്ടി എന്റെ മുട്ടുകാരി എല്ലാം ഇടിക്കുന്നാണ് അങ്ങേര് പറഞ്ഞേക്കണത്. എന്നോട് അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടാന്നാ പറഞ്ഞിരിക്കുന്നെ. എന്റെ അച്ഛനാറടി ടോൾ ഗേറ്റിന്റെ സെക്യൂരിറ്റിയാ. എന്തോന്നായാലും എനിക്ക് എന്റെ കൊച്ചിനെ കാണണം. ചേട്ടൻ ചാടി വാ ചേട്ടാ. ഇവളിന്ന് എന്നെ തല്ലു കൊള്ളിക്കുന്നാണ് തോന്നണത്. അയ്യോ, ആദ്യം ചേട്ടൻ 3 വട്ടം ചാടിയേ. ഒന്നി പിടിച്ചാ 3 എങ്ങനെ ചാടിയാലും നിന്റെ അച്ഛന്റെ നാട്ടിൽ കൊള്ളും. അത് വേറെ കാര്യം. എന്നെ കൊച്ചവിടെ കരയില്ലേ. നിന്റെ അച്ഛൻ വന്നിട്ടോ? അയ്യോ അയ്യോ അയ്യോ, കണ്ടില്ലേ കൊച്ചു ചേട്ടനെ പോലെ ഇരിക്കുന്നേ. വെറുതെ നീ എന്നെ പറ്റിക്കല്ലേടി. എന്തേ? കൊച്ചിരിക്കല്ലേ കിടക്കല്ലേ? ഈ ചേട്ടന്റെ ഒരു കാര്യം. മോളെ, അയ്യോ കൊച്ചിന് കുറുക്ക് വെക്കണോ? ഈ കുരിപ്പിന് ഞാൻ ഇന്നൊരു കുരുക്ക് വയ്ക്കും. ഒളിക്കണോ? അയ്യോ, എന്റെ പുറകിലല്ല, വേറെ എവിടെങ്കിലും ഒളിക്കുന്നേ. ഇവിടെ ഒളിക്കാം. നീ ആരോടാ മോളെ സംസാരിച്ചേ? കൊച്ചിനോടാ അച്ഛാ. കൊച്ചിന്റെ അച്ഛനോ? ആ വന്നോടി. അതല്ല, കൊച്ചിനോടാ അച്ഛാന്ന്. അച്ഛാ, കൊച്ചിനെ കാണാൻ ചേട്ടന് വരണോന്നൊരാഗ്രഹം. ഈ കൊച്ചു കാണാനാണെങ്കിൽ എറണാകുളത്തുനിന്ന് ബസ് ഉണ്ട് മോളെ. അതല്ല, കൊച്ചിനെ കാണണോന്ന്. ഈ പിഞ്ചു കൊച്ചിന് കൊച്ചു കാണണോന്നോ? കാലം പോയൊരു പോക്കേ. അച്ഛാ, കൊച്ചിന്റെ അച്ഛന് കൊച്ചിനെ കാണണമെന്ന്. എന്തിനി? പേരിടാനേ. അവന്റെ പേര് കൊണ്ട് തന്നെ ഈ നാട്ടില് ചീത്ത പേരാ. ഇനി അവൻ ആ കൊച്ചിന് പേരിട്ട് അതും കൂടി ചീത്തയാക്കണോ? ഇങ്ങർക്ക് ഞാൻ വല്ല പാഷാണോ കലക്കി കൊടുത്തു കൊല്ലേണ്ടി വരുമല്ലോ ദൈവമേ. അച്ഛാ, ഒന്നുമില്ലെങ്കിലും കൊച്ചിന്റെ അച്ഛനല്ലേ അത്? മിണ്ടി പോകരുത്. കൊച്ചിന്റെ അച്ഛൻ. അവൻ ഈ മുറ്റത്ത് കാലുത്തിയാലേ അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. ഇങ്ങേര് മിക്കവാറും എന്റെ പുക കണ്ടിട്ടേ കടങ്ങൂ. ഇങ്ങേരെ ഞാൻ ഈ മാവിന്റെ ഇല കടന്ന് വിറക്കുന്നല്ലോ. മാവിന് പനിയാ അച്ഛാ. പനികാരനാണല്ലോ വിറക്കാറ്. നമ്മുടെ കോഴി അതിനകത്ത് കേറിയോ? കോഴിയൊന്നും പോയി കണ്ടിട്ടില്ലല്ലോ. ഉണ്ട് മോളെ. അച്ഛൻ ഇവിടെ നിക്ക, ഞാൻ പോയി നോക്കിട്ട് വരാവേ. എന്തുവാണോ താനീ കാണിക്കുന്നേ? നീ എന്തായാലും ഇവിടെ വന്നല്ലേ ഒരു മെരോ. അവിടെ കോഴി ഇല്ലച്ചാ. അവിടെ കോഴി ഉണ്ട് മോളെ. ആ കോഴിയെ കടിക്കും. എന്നോ കടിക്കുന്ന കോഴിനെ ഞാനൊന്ന് കാണട്ടെ. അവിടെ കോഴി ഇല്ലച്ചാ. കോഴി ഇല്ലച്ചാ. ഇവിടെ കോഴിയില്ല. ശരിയാ, കോഴിയല്ല, പക്ഷേ ഒരു തൊരപ്പനാ. നമ്മളറിയാതെ തൊരന്ന് കേറിയവനവൻ. അവൻ ഇന്ന് ഞാനിട്ടൊരു പണി കൊടുക്കുന്നുണ്ടടി. എവിടെ പണിയൊക്കെ തുറന്നു പറഞ്ഞിട്ട് നിന്നെ ഞാനൊന്ന് കൊല്ലൂടോ. അതല്ലെന്ന് മോന്റെ അപ്പനാണെന്ന്. അയ്യോ, കയ്യെടുക്കടാ. ഇല്ല. കയ്യെടുക്കടാ. ഇല്ലെന്ന് പറഞ്ഞില്ലേ? കയ്യെടുക്കടാ. എനിക്ക് പേടിയാ. അച്ഛാ പോന്നച്ചാ. ഇതേ എന്റെ വീടാ. നിന്നോട് പടി ചവിട്ടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്റെ അമ്മച്ചാണ് ഞാൻ ഈ വട്ടൊന്നും ചവിട്ടിയിട്ടില്ലേ? വേണമെങ്കിൽ ഇവളോട് ചോദിച്ചു നോക്ക്. ശരിയാച്ചാ, ചേട്ടൻ ചാടിയാ വന്നേ. ചാടി വരാൻ ഇവൻ എന്താ ആൾക്കുരങ്ങാ? എടാ, ഞാൻ നിന്റെ പിന്നാലെ നടന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്റെ മോളെ കെട്ടാൻ. നീ തന്നെ അവളെ മുഞ്ച് കണ്ടിട്ട് കെട്ടിയതല്ലേ? ഞാൻ അവളെ മൊഞ്ച് കണ്ടിട്ടൊന്നുമല്ല, കൊഞ്ച് കണ്ടിട്ടാണ് കെട്ടിയത്. കൊഞ്ചോ? ആ കൊഞ്ച് നിങ്ങളെ പേരിലൊരു 6 ഏക്കർ കൊഞ്ചും പറമ്പുണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചത്. അത് എവളെ പേരിൽ എഴുതി കൊടുക്കൂന്ന്. പക്ഷെ അത് നിങ്ങളെ അനിയൻ വന്ന് കെഞ്ചി കെഞ്ചി ചോദിച്ചോണ്ട് പോകുന്നു ഞാൻ അറിഞ്ഞ. തൽക്കാലം നീ ഇതാ, ഞാനൊരു മഞ്ച് അടിച്ചുതരാം. അത് തന്നാ ബെഞ്ചിലെങ്ങാനും പോയിരടാ. എനിക്ക് നിങ്ങളെ മഞ്ചും വേണ്ട ബെഞ്ചും വേണ്ട, എന്റെ കൊച്ചിന് പേരിട്ടാ മതി. ഞാൻ ഒരു നല്ല പേര് കണ്ടു വെച്ചിട്ടുണ്ട്. ഓ, നീ ആദ്യം നിനക്ക് നാട്ടിലെ ചീത്ത പേര് മാറ്റാൻ നോക്ക്, എന്നിട്ടില്ല കൊച്ചിന് വരണം. ഓഹോ, അപ്പൊ നിങ്ങൾ എനിക്ക് എന്റെ കൊച്ചിന് പേരിടാൻ സമ്മതിക്കൂല.